ഹലോ, നമുക്ക് ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ കണ്ടാലോ. അപ്പോൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിലുള്ള അർഹ ആക്സസറീസ് പറഞ്ഞിട്ടുള്ളൊരു പേജ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നൊരു കുറച്ച് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജിങ് ആയിരുന്നു. ഇതിനകത്ത് ഫസ്റ്റ് എനിക്കൊരു താങ്ക്സ് കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേണ്ടി ഒരു കുട്ടി സ്പെഷ്യൽ നോട്ടും കൂടെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഒരു ക്യൂട്ട് പാക്കേജിങ് ആയിരുന്നു അവരുടെ. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ഒരു കുറച്ച് വലിയൊരു സ്ക്രഞ്ചീസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അഗെയിൻ ഒരു കുട്ടി പൗച്ചിനകത്ത് ഒരു ചെയിൻ ഉണ്ടായിരുന്നു. ഒരു ഗോൾഡ് കളറുള്ള ചെയിനാണ് കേട്ടോ. ഒരു കുട്ടി ലോക്കറ്റ് ഒക്കെ ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ചെയിൻ ആയിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു കമ്മലായിരുന്നു കേട്ടോ. ഇങ്ങനെ ബീഡ്സ് വരുന്ന ഒരു വൈറ്റ് കളർ കമ്മൽ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. പിന്നെ ഇതാണ് ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നത്. ഒരു വൈറ്റ് കളറാണ്. ഇതും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ പേജ് ഞാൻ മെൻഷൻ ചെയ്യാം കമ്മ്യൂണിറ്റിയിലും ഡിസ്ക്രിപ്ഷനിലും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. താങ്ക് യു സോ മച്ച്. ബൈ.